നമസ്കാരം, ഞാൻ ബൈജു നായർ. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സിരകളെ ത്രസിപ്പിക്കുന്ന ഒരു മോഡലുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അത് ഫോർഡ് മസ്താങ് ആണ്. 2015-ലോ 16-ലോ ആണെന്ന് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായിട്ട് ഫോർഡ് മസ്താങ് വന്നത്. അന്ന് ഈ വാഹനത്തിൻ്റെ മീഡിയ ഡ്രൈവ് നടന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച F1 ട്രാക്കുകളിലൊന്നായ ഇന്ത്യയിലെ നോയിഡയിലെ F1 ട്രാക്കിലാണ്. അതായത് ഏറ്റവും അധികം അർമാദിച്ച് ഈ വാഹനം ഓടിക്കാൻ പറ്റിയ ഒരു സമയമായിരുന്നു അത്. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് 240 കിലോമീറ്ററാണ് നമ്മളവിടെ സ്പീഡ് എടുത്തത്. അതായത് F1 ട്രാക്ക് ആയതുകൊണ്ട് അങ്ങനെ സ്പീഡിന് നിബന്ധനകളൊന്നുമില്ല. അർമാദിച്ച് ഓടിച്ച ഒരു ദിവസമായിരുന്നു അത്. അങ്ങനെയാണ് ഈ ഒരു അമേരിക്കൻ മസിൽ കാറിനെ അന്ന് അടുത്ത് അറിയാൻ സാധിച്ചത്. മറ്റൊരു കാര്യം, ഈ വാഹനം ജനിച്ചതും വളർന്നതും പടർന്ന് പന്തലിച്ചതും എല്ലാം അമേരിക്കയിലായതുകൊണ്ട് തന്നെ ഇതിന് ഒരു കാലത്തും റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വാഹനങ്ങൾ അല്ലെങ്കിൽ മോഡലുകൾ ഉണ്ടായിരുന്നില്ല. ആദ്യമായി വന്നത് 2015-ലാണ്. ഉടൻ തന്നെ ഇന്ത്യയിലേക്ക് ആ വാഹനം എത്തുകയും ചെയ്തു. ഇപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ വാഹനം റിവ്യൂ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വിചാരിച്ചാൽ മതി. കാരണം ഞാനിത് ഓടിച്ചിട്ട് കുറച്ച് കാലമായി. ഇപ്പോൾ അടുത്ത കാലത്ത് എൻ്റെ സുഹൃത്ത് സുരേഷ്, അദ്ദേഹം എറണാകുളത്ത് അറിയപ്പെടുന്ന ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തിൻ്റെതാണ് എറണാകുളം ജില്ലയിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ലാബറട്ടറി ശൃംഖലയായ ഹൈടെക്. അദ്ദേഹം ഈ വാഹനം വാങ്ങിച്ചപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ എൻ്റെ ഒരു ആഗ്രഹം ഒന്ന് തീർത്തേക്കാം. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് കാണാനായിട്ട് കാത്തിരിക്കുന്ന ധാരാളം പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവർക്കുമായിട്ട് ഞാനിപ്പോൾ ഈ ഒരു ടെസ്റ്റ് ഡ്രൈവ് സമർപ്പിക്കുകയാണ്. ഇതിനിടയ്ക്ക് മറ്റൊരു വെബ്സൈറ്റിനെ കുറിച്ച് പറയാനുണ്ട്. അതിൻ്റെ പേര് bootmo.com എന്നാണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ സ്പെയർ പാർട്സുകൾ വാങ്ങിക്കാനുള്ള ഒരു വെബ്സൈറ്റാണിത്. ഏറ്റവും വില കുറഞ്ഞ വാഹനങ്ങൾ തൊട്ട് ഏറ്റവും വില കൂടിയ പ്രീമിയം ലക്ഷറി വാഹനങ്ങളുടെ വരെയുള്ള സ്പെയർ പാർട്സുകൾ നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റിലൂടെ ലഭ്യമാണ്. എന്ന് തന്നെയുമല്ല, പല സ്പെയർ പാർട്സ് നിർമ്മാതാക്കളുടെ സ്പെയർ പാർട്ടുകൾ ലഭ്യമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വില കമ്പയർ ചെയ്ത് വാങ്ങിക്കാം. അതായത് ഒരു സ്പെയർ പാർട്ട് തന്നെ പല വിലകളുടേതുണ്ടാവാം. അതിലേറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് നോക്കി വാങ്ങിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്പെയർ പാർട്ട് ഓൺലൈനിൽ അയച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ തിരിച്ചയച്ചാൽ പൂർണ്ണമായും നിങ്ങൾ കൊടുത്ത പൈസ മുഴുവൻ തിരിച്ചു തരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചയച്ച് പൈസ വാങ്ങിക്കാനും സാധിക്കും. അപ്പോൾ എന്തായാലും ഇന്ത്യയിലെ ഏറ്റവും എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള സ്പെയർ പാർട്ടുകളുടെ ഒരു ലിസ്റ്റാണ് നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ കാണാൻ സാധിക്കുന്നത്. ആ വെബ്സൈറ്റിൻ്റെ ലിങ്കും മറ്റും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് പരിശോധിച്ച് നോക്കുക. ലോകത്തിലെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള വാഹനങ്ങളിൽ മുൻപന്തിയിലാണ് ഫോർഡ് മസ്താങ്ങിൻ്റെ സ്ഥാനമെന്ന് പറയാം. ഈ വാഹനം പക്ഷേ നമ്മളെപ്പോഴും ഓടിക്കുന്ന സ്പോർട്സ് കാറുകളുണ്ടല്ലോ, അതെല്ലാം ജർമ്മനാണ്. അധികവും ജർമ്മൻ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരു വാഹനമാണ്. കാരണം ഇത് അത്രയധികം റിഫൈൻഡ് ഒന്നുമല്ല. അതായത് ജർമ്മൻ സ്പോർട്സ് കാറുകളെ പോലെ അത്ര റിഫൈൻഡായ വാഹനമൊന്നുമല്ല. പക്ഷേ ഇതിൻ്റേതായ ഒരു ഇതിഹാസ പരിവേഷമുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായൊരു വാഹനമായിട്ടാണ് എല്ലാ കാലത്തും ഫോർഡ് മസ്താങ് ഗണിക്കപ്പെടുന്നത്. ആയിരത്തി 1965-ലാണ് ഫോർഡ് മസ്താങ് ആദ്യമായിട്ട് ജനിച്ചത്. ഏറ്റവും രസകരമായ കാര്യം, ഈ വാഹനം ജനിച്ച് ഫസ്റ്റ് ഡേ തന്നെ 22,000 മോഡലുകൾ ബുക്കിംഗ് ആയി എന്നുള്ളതാണ്. 22,000 മോഡലുകൾ ബുക്കിംഗ് ആയി. ഒരു മാസത്തിനുള്ളിൽ എല്ലാ യൂണിറ്റുകളും വിറ്റ് തീരുകയും ചെയ്തു. അതായത് ആ രീതിയിൽ ജനങ്ങൾ കാത്തിരിക്കുകയായിരുന്നു ഈ തരത്തിലുള്ള ഒരു അമേരിക്കൻ മസിൽ കാറിന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വലിയ വിപ്ലവം തന്നെയായി. ലോകത്ത് എവിടെയായാലും ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വാഹനങ്ങളായി. എന്ന് തന്നെയുമല്ല, യൂറോപ്യൻ വാഹനങ്ങളുടെ തട്ടകം എന്ന് വിളിക്കുന്ന ജർമ്മനിയിൽ പോലും ഒരു കാലത്ത് ഏറ്റവും അധികം വിൽക്കപ്പെട്ട സ്പോർട്സ് കാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മസിൽ കാർ എന്ന് പറയുന്നത് ഫോർഡ് മസ്താങ് ആയിരുന്നു. അങ്ങനെ ലോകം കീഴടക്കിയ ഒരു ഇതിഹാസ പുരുഷൻ തന്നെയാണ് ഫോർഡ് മസ്താങ്. ഇപ്പോൾ ഏതാണ്ട് 1 കോടിയിലധികം ഫോർഡ് മസ്താങ്ങുകൾ ലോകത്തെമ്പാടുമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇന്ത്യയിൽ ഇപ്പോൾ ഫോർഡ് നിലംപരിശായി എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലം വിട്ടിരിക്കുകയാണ്. പക്ഷേ ഫോർഡ് മസ്താങ് പോലെയുള്ള വാഹനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഡീലർഷിപ്പുകൾ നിലനിർത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇറക്കുമതി ചെയ്ത് വരുന്ന കംപ്ലീറ്റ് ബിൽഡ് യൂണിറ്റായിട്ട് വരുന്ന വാഹനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഡീലർഷിപ്പുകൾ നിലനിർത്തുമെന്നാണ് ഫോർഡ് പറഞ്ഞിരിക്കുന്നത്. എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് അറിഞ്ഞുകൂടാ. കാരണം വളരെ കുറച്ച് യൂണിറ്റുകൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് വിൽക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യ വിട്ടുപോയിട്ടില്ല ഫോർഡ് മസ്താങ് എന്നാണ് പറയേണ്ടത്. പക്ഷേ എത്രത്തോളം അത് പ്രാക്ടിക്കലാണെന്നുള്ളത് കാലത്തിനെ തെളിയിക്കാനാവുകയുള്ളൂ.
എന്തായാലും ഈ വാഹനത്തിന് ഏറ്റവും സവിശേഷമായ ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന പോലെ ഇതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പറ്റിയൊരു വാഹനമാണ്. 5 ലിറ്റർ V8 എഞ്ചിനാണ് ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ശബ്ദം എന്ന് പറയുന്നത് അമേസിംഗ് ആണ്. ഇതിൻ്റെ പക്ഷേ എക്സോസ്റ്റ് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെയും ഗംഭീരമായ ശബ്ദമാണ്. 400 bhp ആണ് എഞ്ചിൻ. അതായത് ഈ നീളത്തിലുള്ള ബോണറ്റിനുള്ളിൽ 400 കുതിരകൾ മദം കൊണ്ട് നിൽക്കുകയാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ പവർഫുള്ളായ വാഹനമാണ്. അപ്പോൾ നമുക്കിനി ഫോർഡ് മസ്താങ് എന്ന ചരിത്ര പുരുഷനെ അടുത്ത് കാണാം. വളരെ വ്യത്യസ്തമായ രൂപം തന്നെയാണ് ഫോർഡ് മസ്താങ്ങിനെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്ന ഒരു കാര്യങ്ങളിലൊന്ന്. അതായത് നമ്മളെപ്പോഴും കാണുന്ന ഇപ്പോൾ BMW-ൻ്റെ M2 M3 അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു വലിയ വ്യത്യസ്തമായ രൂപഭംഗിയൊന്നുമില്ല. അതിനുള്ള ഏകദേശം ഒരേ രൂപമാണ്. പക്ഷേ ഫോർഡ് മസ്താങ് എന്ന് പറഞ്ഞാൽ ഫോർഡ് മസ്താങ് മാത്രമേ ഉള്ളൂ ഈ ഒരു രൂപത്തിലെന്നാണ് പറയേണ്ടത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ രസകരമായ വേർഷനുകൾ ഇതിന് മുമ്പ് വന്നിരുന്നായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു മോഡലൊക്കെ എത്തിയപ്പോഴത്തേക്കും കുറച്ചൊക്കെ റിഫൈൻഡായ രൂപത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ പഴയ ഫോർഡ് മസ്താങ്ങിൻ്റെ അതായത് 1965 ജനിച്ചു കഴിഞ്ഞ് ഒരു 70-75 ആയപ്പോഴുള്ള ഫോർഡ് മസ്താങ്ങിൻ്റെ രൂപം അതീവ രസകരമായിരുന്നു. മറ്റൊരു കാര്യം, ഇന്ത്യയിൽ ഈ വാഹനം വന്നപ്പോൾ പറഞ്ഞങ്ങ് നീളുകയല്ലേ മറ്റൊരു കാര്യം, ഇന്ത്യയിൽ ഈ വാഹനം വന്നപ്പോൾ ഇതിൻ്റെ വില എക്സ്ഷോറൂം വില തന്നെ 65 ലക്ഷം രൂപയായിരുന്നു. പക്ഷേ അമേരിക്കയിൽ ഇത് അത്രയും വിലയുള്ളൊരു വാഹനമല്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്പോർട്സ് കാർ എന്നുള്ള മട്ടിലാണ് ഫോർഡ് ഇത് അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ ടൊയോട്ട ക്യാമറയുമായിട്ടും ഹോണ്ട അക്കോർഡും ഒക്കെ ആയിട്ടാണ് വിലയുടെ കാര്യത്തിൽ ഫോർഡ് മസ്താങ് മത്സരിക്കുന്നത്. കുറച്ചുകൂടി വില കൂടിയ വേരിയൻറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ ബെൻസിൻ്റെ C ക്ലാസ് വരെ എത്തിയേക്കാം. പക്ഷേ ഇവിടെ വന്നപ്പോൾ അങ്ങനെ ആയില്ല. ഇവിടെ ഇമ്പോർട്ട് ഡ്യൂട്ടിയും മറ്റുള്ളത് കൊണ്ട് തന്നെ 65 ലക്ഷം രൂപ എക്സ്ഷോറൂം വില തന്നെ വന്നു. അതായത് ഓൺ റോഡ് ഏകദേശം 80 ലക്ഷം രൂപ ഈ വാഹനത്തിന് വില വന്നു. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ളൊരു സ്പോർട്സ് കാർ തന്നെയാണ് ഫോർഡ് മസ്താങ്. ഫോർഡ് മസ്താങ്ങിൻ്റെ നീളൻ ബോണറ്റിനുള്ളിൽ നമ്മളെ കാത്തിരിക്കുന്ന ഇത്രയും വലിയൊരു എഞ്ചിനാണ്. വലിയ എഞ്ചിൻ എല്ലാ തരത്തിലും പറയാം. കാരണം 5 ലിറ്റർ എഞ്ചിനാണ്. ഒരു പ്രദേശം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ് എന്ന് തന്നെയുമല്ല, ഇതിൻ്റെ ബോണറ്റിൻ്റെ ഈ ഒരു ഹുഡ് പൊക്കാൻ വേണ്ടി വളരെ പരിശ്രമിക്കേണ്ടി വന്നു. അത്രയും വെയിറ്റാണ്. രാവിലെ ഇതെടുത്ത് പൊക്കുകയും താക്കുകയും ചെയ്താൽ ഒരു എക്സസൈസ് തന്നെയാണ്. അപ്പോൾ അത്രയും വെയിറ്റുള്ള ഒരു ബോണറ്റാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. എന്തായാലും ഇത് അടച്ചുകൊണ്ട് നമുക്കിനി മറ്റ് വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഞാൻ ഇതുവരെ പറഞ്ഞ പോലെ വളരെ വ്യത്യസ്തമായ രൂപമാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. മസിൽ പവർ എന്ന് പറയുന്ന എല്ലായിടത്തും കാണാം. കംപ്ലീറ്റ് ഉരുട്ടി പരട്ടി എടുത്തിരിക്കുന്ന രീതിയിലുള്ള ഡിസൈനാണ്. എല്ലാം ഒരു മസിൽ കാർ എന്ന് പറഞ്ഞാൽ അത് കൃത്യമായും ആ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഡിസൈൻ പോയിരിക്കുന്നത്. ഇവിടെ മസ്താങ്ങിൻ്റെ ആ ഒരു വിശ്വവിഖ്യാതമായ ലോഗോ, ചാടുന്ന കുതിര, അതാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. 400 കുതിരകളെ പറ്റിയാണ് അത് സൂചിപ്പിക്കുന്നതെന്ന് പറയാം. ഹെഡ്ലാമ്പൊക്കെ ആണെങ്കിലും വളരെ ഭംഗിയായിട്ട് HD ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഡേറ്റ റണ്ണിങ് ലാമ്പ് കാണാം. താഴെയായിട്ട് ഒരു ബ്ലാക്ക് ഹൗസിങ്ങിലാണ് ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വളരെ താഴ്ന്ന ലോവർ ലിപ്പുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് മോശമല്ലാത്തതുകൊണ്ട് അത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ഒരു പ്രശ്നമായിട്ട് കണക്കാക്കേണ്ടതില്ല. അതുപോലെ ഇവിടെ ഈ ഒരു മെഷ് ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ഫിനിഷിൽ. അതിന് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഒരു എയർ ഡാമും താഴെ കൊടുത്തിട്ടുണ്ട്. അതിനും ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെയുള്ള ഒരു ഡിസൈൻ രീതി എന്ന് പറയുന്നതാണ് മറ്റ് ഒരു വാഹനത്തിലും കാണാൻ പറ്റാത്ത രീതി എന്ന് ഞാൻ സൂചിപ്പിച്ചത്. വളരെ ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ തന്നെ പവർ ബൾജുകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇല്ല. ആ രീതിയിലാണ് പവർ ബൾജുകൾ ബോണറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇത്രയും നീളമുള്ള ബോണറ്റാണ്. കണ്ടല്ലോ, വാഹനത്തേക്കാൾ നീളമുണ്ട് ബോണറ്റ് എന്ന് പറയാം. 4785 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. അതായത് ഏകദേശം 5 മീറ്ററോളം നീളമുള്ള വാഹനമാണ്. അതിൻ്റെ ഭൂരിഭാഗവും അപഹരിക്കുന്നത് ബോണറ്റാണ് എന്ന് തന്നെ പറയാം. ഏതാണ്ട് 2720 മില്ലിമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. വീൽ ബേസ് അപ്പോൾ സാധാരണ നമ്മൾ കാണുന്ന പല സെഡാനുകളുടെയും മറ്റും വീൽ ബേസ് ഉണ്ടെന്ന് പറയാം. പക്ഷേ ഇത് പ്രാഥമികമായും ഒരു എന്താ പറയുക, ഒരു 2 സീറ്റർ വാഹനമാണ്. പിൻഭാഗത്ത് സീറ്റ് ഉണ്ടെങ്കിൽ പോലും വളരെ കഷ്ടിച്ചൊക്കെയാണ് ഇരിക്കാൻ പറ്റുന്നത്. ഒരു 2 സീറ്റർ വാഹനമായിട്ട് തന്നെ കണക്കാക്കിയാൽ മതി. ഇത് നമുക്ക് വശക്കാഴ്ചയിലേക്ക് പോകാം. വശക്കാഴ്ചയിൽ 19 ഇഞ്ചാണ് ടയേഴ്സ് കൊടുത്തിരിക്കുന്നത്. അതിഗംഭീരമായ അലോയാണ്. ഫുൾ ബ്ലാക്ക് അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ മനോഹരമായ എയർ സ്കൂപ്പിൻ്റെ എലമെൻറ്റ് കൊടുത്തിരിക്കുന്നു. 5 എന്നുള്ള ബാഡ്ജിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വശക്കാഴ്ചയിൽ ഒരു കാര്യം ബോധ്യപ്പെടും, ഇതൊരു ഫാസ്റ്റ് ബാക്ക് വാഹനത്തിൻ്റെ രൂപമാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം. വളരെ മനോഹരമായ താഴ്ന്നിറങ്ങുന്ന റൂഫ് ലൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തുള്ള ഈ എലമെൻസും ഒക്കെ ഭംഗിയായിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിൻഭാഗത്ത് ബാക്കിരിക്കുന്ന ആൾക്കൊട്ടും സുഖകരമായ ഇരിപ്പായിരിക്കില്ല. കാരണം വിൻഡോ പോലും ഇല്ല പിൻഭാഗത്തേക്ക്. കോർണർ ഗ്ലാസ് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ കാണാം ഒരു 2 സീറ്റർ വാഹനമാണ് ഇതെന്നുള്ള കാര്യം. വളരെ വലിയ ഡോറാണ്. ഇത്രയും നീളത്തിൽ തന്നെ ഫ്രണ്ട് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്തേക്ക് കയറാനൊരു അതുകൊണ്ടൊരു അല്പം സുഖമുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. ഏതായാലും പിൻഭാഗത്തേക്ക് വരുമ്പോഴാണ് ഏറ്റവും ഗംഭീരമായ ആ ഒരു മസിൽ പവറിൻ്റെ
ഒരു രീതി കാണുന്നത്, അല്ലെങ്കിൽ ആ ഒരു മസിൽ കാറിൻ്റെ രൂപം കാണുന്നത്. ഇവിടെ GT എന്ന് എഴുതിയിട്ടുണ്ട്. GT എന്ന ഈ ഒരു ഒറ്റ വേരിയൻറ്റ് മാത്രമേ ഇന്ത്യയിൽ വന്നുള്ളൂ. അതായത് 5 ലിറ്റർ V8 മോഡലിൽ കൊടുത്തിരിക്കുന്ന വേരിയൻറ്റിൻ്റെ പേര് GT എന്നാണ്. ഇന്ത്യയിൽ വന്ന GT മാത്രമാണ്. അതുപോലെ ബ്ലാക്ക് ആൻഡ് ചെയ്തിരിക്കുന്ന മനോഹരമായ ടെയിൽ ലാമ്പാണ്. അത് LED ടെയിൽ ലാമ്പാണ്. 3 പാർട്ടായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഒരു തകർപ്പൻ സ്പോയിലർ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ എക്സോസ്റ്റ് ഇതിൽ എക്സോസ്റ്റ് മാറ്റം വരുത്തുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതാണ് ആ കാണുന്നത്. ഇവിടെ ഒരു ഡിഫ്യൂസറും കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വളരെ ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനമാണ് ഇതെന്ന് ബോധ്യപ്പെടും ഇവിടെ കാണുമ്പോൾ. ഇനിയിപ്പോൾ ഇത്തരം വാഹനങ്ങൾക്ക് ഒട്ടും തന്നെ ബൂട്ട് സ്പേസ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് ഊഹിച്ചുകൊണ്ട് ഇതൊന്ന് തുറന്നു നോക്കാം. ബൂട്ട് സ്പേസ് ഉണ്ട്, പക്ഷേ അതിൻ്റെ അകത്ത് വണ്ടിയുടെ അത്രയുള്ളൊരു ടയർ വെച്ചിരിക്കുന്നതുകൊണ്ട്, സ്പെയർ ടയർ വെച്ചിരിക്കുന്നതുകൊണ്ട് കാര്യമായ രീതിയിൽ ബൂട്ട് സ്പേസ്, അല്ലെങ്കിൽ 310 ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. അത് തരക്കേടില്ലാത്ത ഡീസൻ്റ് ആയിട്ടുള്ള ബൂട്ട് സ്പേസാണ്. പക്ഷേ ഇങ്ങനെ ഒരു ടയർ ഇടുമ്പോൾ അത് തീർന്നു കിട്ടി എന്നാണ് പറയേണ്ടത്. മറ്റൊരു കാര്യം, ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ ഇതൊക്കെ ടൗണിലൊക്കെ അധികം ഓടുകയുള്ളൂ. അങ്ങനെ ബൂട്ട് സ്പേസിന് വലിയ ആവശ്യമില്ല. സാധനങ്ങളൊന്നും കയറ്റി ദീർഘദൂരം പോകാനുള്ള സാധ്യതയില്ല എന്ന് കരുതിയാൽ മതി. എന്തായാലും അമേരിക്കൻ മസിൽ കാറുകളുടെ കൃത്യമായ മാതൃക എന്ന് വിളിക്കാവുന്ന വാഹനമാണ് ഫോർഡ് മസ്താങ്. മസ്താങ്ങിൻ്റെ GT ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഈ വാഹനത്തിന് മറ്റൊരു കാര്യം വെച്ചാൽ, ഈ ഇന്ത്യയിൽ ഇപ്പോൾ ഫോർഡ് പോകുന്നുവെന്ന് കേട്ടപ്പോൾ, സാധാരണഗതിയിൽ അങ്ങനെ ഒരു വാഹന നിർമ്മാണ കമ്പനി ഇന്ത്യ വിട്ടു പോകുന്നത് കേൾക്കുമ്പോൾ വാഹനങ്ങളെല്ലാം വില കുറയും. പക്ഷേ മസ്താങ്ങിൻ്റെ കാര്യത്തിൽ വില കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് ഹാൻഡ് വില വളരെ കൂടിയിരിക്കുകയാണ് ഇപ്പോൾ മസ്താങ്ങിന്. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. കാരണം ഇന്ത്യ വിട്ടു പോകുന്നതിന് മുമ്പ് ഉള്ള മസ്താങ്ങുകൾ എങ്ങനെയെങ്കിലും വാങ്ങിച്ചെടുക്കുക എന്നുള്ളതായിരിക്കും വാഹനപ്രേമികൾ വിചാരിക്കുന്നൊരു കാര്യം. എന്തായാലും ഈ മസ്താങ് നല്ല വില കൊടുത്താണ് വാങ്ങിച്ചതെന്നാണ് സുരേഷ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് മസ്താങ്ങിൻ്റെ വിശേഷങ്ങൾ. നമുക്കിനി എക്സ്റ്റീരിയറിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഈ വാഹനത്തിലേക്ക് കയറുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് തന്നെ ഈ വാഹനത്തിൻ്റെ ഒരു പാരമ്പര്യത്തിൻ്റെ കഥയാണ്. അതായത് മസ്താങ് സിൻസ് 1964 എന്ന് എഴുതിയിരിക്കുന്നത്. അതായത് നമ്മളൊരു വലിയ പാരമ്പര്യത്തിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത് എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്നൊരു വാഹനമാണിത്. എന്തായാലും എല്ലാ സ്പോർട്സ് കാറുകളുടെയും പോലെ തന്നെ വളരെ താഴ്ന്ന സീറ്റിംഗ് പൊസിഷനാണ്. പക്ഷേ ഇരുന്ന് കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടങ്ങ് ഇരുന്നോളൂ, നല്ല രസകരമായിട്ടിരിക്കാം. മറ്റൊരു കാര്യം, പല വാഹനങ്ങളുടെയും പോലെ വളരെ താഴ്ന്ന ബോണറ്റൊന്നുമല്ല. ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ബോണറ്റാണ് ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കാണുന്നത്. അതായത് നമ്മളൊരു മലയുടെ താഴെ ഇരുന്ന് ഓടിക്കുന്ന പോലെയാണ് തോന്നുക. പക്ഷേ അതുമൊക്കെ ഈ വാഹനത്തിൻ്റെ ഒരു രീതിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇൻറ്റീരിയർ വളരെ രസകരമാണ്. രസകരം എന്ന് വെച്ചാൽ അതും മറ്റ് വാഹനങ്ങളിൽ കണ്ടിട്ടില്ലാത്ത രീതി ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്നു ഈ വാഹനത്തിനോട്. പ്രത്യേകിച്ച് കണ്ടല്ലോ ഈ ഒരു ഗിയർ ലിവറിൻ്റെയൊക്കെ രീതി കണ്ട്, ഇതൊന്നും സാധാരണ കാണുന്ന രീതിയിലല്ല. ഇതെല്ലാം ആ ഒരു പഴയ ക്ലാസിക് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു റെട്രോ രീതിയിലാണ് എല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. എന്നാലും സീറ്റുകളുടെ ഈ ഒരു കുഷനിങ് എല്ലാം ഗംഭീരമാണ്. ഇത് വെന്റിലേറ്റഡ് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടല്ലോ, ഇവിടെ എല്ലാം നല്ല തടിച്ച ബോൾസ്റ്റേഴ്സൊക്കെയാണ്. സുഖമായിട്ടങ്ങ് സെറ്റായിട്ടങ്ങ് ഇരുന്നാൽ മതി. പാർക്ക് ബ്രേക്കുകൾ പോലുള്ള കാര്യങ്ങളെല്ലാം പഴയ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. എല്ലാം ലെതർ റാപ്ഡാണ്. ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ ഈ കാണുന്ന അലൂമിനിയം ഫിനിഷും അല്ലാതെ മറ്റ് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അതൊരു രസകരമായിട്ടുണ്ട്. നടുവിൽ കാണുന്ന ഒരു 8 ഇഞ്ച് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഇതൊന്നും വളരെ ആധുനികമാണെന്ന് പറഞ്ഞുകൂടാ. കാരണം ആധുനികമായ സിസ്റ്റമൊക്കെ വരേണ്ട സമയത്ത് ഫോർഡ് ഇവിടുന്ന് വിട്ടു പോവുകയാണല്ലോ. എന്തായാലും ഇതിൽ സിങ്ക് 2 എന്ന് പറയുന്ന ഫോർഡിൻ്റെ ആപ്പുണ്ട്. അത് നമ്മൾ ഏറ്റവും പുതിയ ഫോർഡിൻ്റെ ഫിഗോ പോലുള്ള വാഹനങ്ങളെല്ലാം കണ്ടിട്ടുള്ള അതേ ആപ്ലിക്കേഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലൊരു 9 സ്പീക്കറിൻ്റെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. തരക്കേടില്ലാത്ത മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ കാണുന്ന പോലെ രസകരമായ സ്വിച്ചുകളൊക്കെയാണ്. നമുക്ക് പോർഷെ കെയിനെയൊക്കെ ഓർപ്പിക്കുന്ന രീതിയിലുള്ള സ്വിച്ചുകളൊക്കെയാണ്. എയർക്രാഫ്റ്റ് ഇൻസ്പയർഡ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ കൊടുത്തിരിക്കുന്ന മോഡിൻ്റെ സ്വിച്ചുകളാണ്. ഇതിൻ്റെ ഡ്രൈവ് മോഡുകളാണ്. നോർമൽ, സ്പോർട്ട് പ്ലസ്, റേസ് ട്രാക്ക്, സ്നോ, വെറ്റ് തുടങ്ങിയ മോഡുകൾ കാണാം. ഇവിടെ കൊടുത്തിരിക്കുന്ന സ്റ്റിയറിംഗ് വീലിൻ്റെ സെറ്റിങ്സ് ആണ്. അതിൽ നോർമലുണ്ട്, സ്പോർട്ടുണ്ട്, കംഫോർട്ടുണ്ട്. അങ്ങനെ 3 മോഡുകൾ അതിന് കൊടുത്തിരിക്കുന്നു. ഇത് ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യുന്ന സ്വിച്ചാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെയാണെങ്കിലും ഈ ഒരു ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളൊക്കെയാണല്ലോ രസകരമായ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സ്വിച്ചുകളും ഇത്തരത്തിലുള്ള സ്വിച്ചുകളും ഒക്കെ രസകരമായിട്ടുണ്ട്. ഇവിടെ ചാർജിങ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. 2-3 അവിടെ കാണാം. കപ്പ് ഹോൾഡേഴ്സാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ സ്റ്റോറേജ് സ്പേസും കണ്ടെത്താം. അതിലും ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. AC വെൻറ്റുകളൊക്കെ ആണെങ്കിലും പഴയ രീതി തന്നെയാണ്. അതെല്ലാം ഒരു ക്ലാസിക് രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഡോർ പാഡിലേക്ക് പോകുമ്പോൾ അത് ഭംഗിയുള്ള ഒരു ഫ്രെയിംലെസ് ഡോറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, ഗ്ലാസ് താന്നു കഴിഞ്ഞാൽ ഫ്രെയിം മാത്രമായി നിൽക്കുന്നു. പിന്നെ അതിൽ ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. അത് രസകരമായിട്ടുണ്ട്. ഇവിടെ സൈഡിലൊരു പോത്ത് നിൽക്കുന്നുണ്ട്. ഒരു കുതിര കിടക്കുന്നത് കണ്ടിട്ട് വന്നതായിരിക്കാം, ഫോർഡ് മസ്താങ് എന്ന കുതിര. എന്തായാലും കുതിരയാണ് നമ്മളിപ്പോൾ ഇവിടെ ഇതിൽ കാണുന്നത്. സ്റ്റിയറിംഗ് വീലിൽ ധാരാളം സ്വിച്ചുകൾ കാണാം. അതിൽ ക്രൂയിസ് കൺട്രോളിൻ്റെ സെറ്റിങ്സാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വയർലെസ് ടെലിഫോണിയുടെ സ്വിച്ചുകൾ കാണാം. വോളിയം കൺട്രോളൊക്കെയാണ്.
ഇവിടെ നിങ്ങൾ കാണുന്ന ഈ സ്വിച്ചുകൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് യാദൃശ്ചികമല്ല. അത് ഫോർഡ് എൻഡേവറിൻ്റെ ലിവർ അതേപടി തന്നെ എടുത്താണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ഓടിച്ചു പോകാൻ രസമാണ്. സ്പോർട്സ് കാറിന് ചേരുന്ന രീതിയിലുള്ള മീറ്റർ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. 2 വലിയ ഡയലുകളും അതിൻ്റെ നടുക്ക് ഇൻഫർമേഷൻ സ്ക്രീനുമാണ് ആ കാണുന്നത്. അതുപോലെ വളരെ സ്പോർട്ടി ആയിട്ടുള്ള പെഡലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് സ്റ്റീൽ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റുകളുടെ ഹൈറ്റൊക്കെ നമുക്കിങ്ങനെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടോ, ഇത്ര ഉയർന്നൊരു സീറ്റിംഗ് പൊസിഷനൊക്കെ കിട്ടും കേട്ടോ. മോശമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതനുസരിച്ച് വളരെ താഴ്ന്ന സീറ്റിംഗ് പൊസിഷനായിരുന്നു. പക്ഷേ അത്രയും മോശമല്ലാതെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് ഓടിക്കാം. അപ്പോൾ പക്ഷേ ഹെഡ് സ്പേസ് വളരെ കുറയും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പിൻഭാഗത്ത് നിങ്ങൾ ഈ കാണുന്നതാണ് പിൻഭാഗത്ത് സീറ്റ് എന്ന് പറയുന്നത്. അതിന് തൈ സപ്പോർട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ സീറ്റ് കണ്ടല്ലോ, ഇത് മുന്നോട്ട് ഇത്രയും നീക്കിയിട്ടപ്പോഴാണ് ഇത്രയെങ്കിലും ലെഗ് സ്പേസ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അതങ്ങനെ സുഖമായി ഇരിക്കാവുന്നൊരു സീറ്റാണെന്ന് പറയാനാവില്ല. പിന്നെ ഈ സൈഡിലൊക്കെ കണ്ടല്ലോ, ഒട്ടും തന്നെ ഗ്ലാസ് ഏരിയ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ക്രാംഡായിരിക്കും. അപ്പോൾ 2 പേർക്കാണ് സുഖമായിരിക്കാവുന്നത്. എന്നിട്ട് സാധനങ്ങളൊക്കെ പിൻഭാഗത്ത് വയ്ക്കാം, അല്ല കൊച്ചു കുട്ടികളെ ഇരുത്താം. പക്ഷേ സാധനങ്ങൾ വയ്ക്കാൻ 310 ലിറ്ററിൻ്റെ മറ്റൊരു ബൂട്ട് സ്പേസ് ഉണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ സാധനങ്ങൾ പിൻഭാഗത്ത് സൂക്ഷിക്കേണ്ടി വരുന്നുമില്ല. പിന്നെ നമ്മളെല്ലാവരും എപ്പോഴും ആഗ്രഹിക്കുന്ന സൺറൂഫ് ഈ വാഹനത്തിനില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഫുൾ ബ്ലാക്കിൻ്റെ ഈ ഒരു ഭംഗി തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ട്. രസകരമായ സീറ്റിംഗ് പൊസിഷനുമുണ്ട്. പെറ്റി ബൂർഷ്വ അമേരിക്ക ലോകത്തിന് സംഭാവന ചെയ്ത വളരെ മികച്ച മസിൽ കാറുകളിലൊന്നായ ഫോർഡ് മസ്താങ് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോർഡ് മസ്താങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ രസകരമാണ്. രസകരം എന്ന് പറഞ്ഞാൽ കയറാനും ഇറങ്ങാനും അത്ര സുഖകരമായ പൊസിഷനല്ല എന്നുള്ളത് സത്യമാണ്. കാരണം ഇതൊരു വളരെ താഴ്ന്ന സീറ്റിംഗ് പൊസിഷനാണെന്നുള്ള സത്യമാണ്. പക്ഷേ ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ സംഭവം ഓക്കെയാണ്. പിന്നെ എത്ര ദൂരം വേണമെങ്കിലും പോകാം. പിന്നെ ഇലക്ട്രിക്കലി നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്താൽ തരക്കേടില്ലാത്ത ഒരു ഹൈറ്റ് കിട്ടുന്നുണ്ടെന്നുള്ള മറ്റൊരു കാര്യം. എന്നെ അമ്പരപ്പിച്ച കാര്യം അന്നും ഇന്നും പണ്ട് ഓടിച്ചപ്പോഴും ഇപ്പോൾ ഓടിപ്പിച്ചപ്പോഴും എല്ലാം അമ്പരപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിൻ്റെ വെയിറ്റാണ്. അതായത് നമുക്ക് തികഞ്ഞ ആത്മവിശ്വാസം തരുന്ന രീതിയിലുള്ള വെയിറ്റാണ് ഈ സ്റ്റിയറിങ്ങിന്. പക്ഷേ അത് ചെറിയ വേഗതയിൽ ഓടിക്കുമ്പോഴാണ്, വലിയ വേഗതയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഹൈവേയിൽ പോകുമ്പോൾ സ്റ്റിയറിംഗ് ഒന്ന് ലൂസാകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് സ്പോർട്സ് കാറുകൾക്ക് വേണ്ട ഒരു ഗുണമാണ്. അത് തീർച്ചയായിട്ടും പൂർണ്ണമായ രീതിയിലുമുണ്ട് ഫോർഡ് മസ്താങ്ങിന്. പിന്നെ ഇനി നോക്കേണ്ടത് നമ്മുടെ ഈ മോഡുകളാണ്. മോഡുകളെന്ന് പറഞ്ഞാൽ ഇതിനൊന്നാമത് എക്സോസ്റ്റ് കുറച്ച് പണി പണിതിട്ടുള്ളത് കൊണ്ട് സൗണ്ട് അല്ലെങ്കിൽ തന്നെ കാര്യമായ രീതിയിലുണ്ട്. അപ്പോൾ ഓരോ മോഡുകൾ മാറ്റുമ്പോൾ വീണ്ടും സ്പോട്ട് എന്ന മോഡിലാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ ദിഗന്ധങ്ങൾ പൊട്ടുന്ന ശബ്ദമായിരിക്കും. നാട്ടുകാരെല്ലാവരും കൂടി എന്നെ പഞ്ഞിക്കിടാൻ സാധ്യതകളുണ്ട്. ഞാൻ സ്പോട്ടിലധികം പരീക്ഷണം നടത്തുന്നില്ല. പിന്നെ ഉള്ളത് സ്പോട്ട് പ്ലസ് ആണ്. അത് അതിലും പിടിച്ചതിലും വലുതാണ്. അളയിൽ എന്ന് പറഞ്ഞ പോലെ ആയി പോകും. സ്പോട്ട് പ്ലസ് ഇട്ടിട്ട് ഞാൻ ഇതുവഴി കാല് കൊടുത്താൽ. അതിൻ്റെ അടുത്തത് റേസ് ട്രാക്കാണ്. അത് ബെസ്റ്റ്. അത് അതിലും ബെസ്റ്റ്. ഈ പറഞ്ഞ പോലെ ഏത് മോഡിലിട്ടാലും കാല് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇതിൻ്റെ എക്സോ സൗണ്ട് കാരണം. അപ്പോൾ ഇതിൻ്റെ ഇത്തരം മോഡുകൾക്കൊക്കെ പല ധർമ്മങ്ങളും നിർവഹിക്കാനുണ്ട് എന്നുള്ളതാണ് സത്യം. സാധാരണഗതിയിൽ നമ്മൾ ഇത്തരത്തിലുള്ള മോഡുകൾ മാറ്റുമ്പോൾ വളരെ ചെറിയ വ്യത്യാസങ്ങൾ അവിടെയൊക്കെ ഉണ്ടാവും എന്നല്ലാതെ, എന്നാൽ ഇതങ്ങനെയല്ല. ഇപ്പോൾ റേസ് ട്രാക്ക് എന്ന മോഡിലേക്കാണ് നമ്മൾ മാറ്റിയിടുന്നതെങ്കിൽ നമുക്കൊരു റേസ് ട്രാക്കിൽ വാഹനം ഓടിക്കുമ്പോഴുള്ള പല ഇൻഫർമേഷൻസും നമുക്ക് ഇതിൻ്റെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ആ രീതിയിൽ പക്ക ഒരു റേസ് ട്രാക്കിന് പറ്റുന്ന വാഹനമായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഉദാഹരണമായിട്ട് 0 to 100 എടുക്കണമെങ്കിൽ എത്ര നേരം വേണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് നമുക്കിതിൽ എഴുതി കാണിക്കും. എന്തായാലും 0 to 100 എടുക്കാൻ എത്ര നേരം വേണമെന്ന് ചോദിക്കുകയാണെങ്കിൽ 5.4 seconds മതി. ഇനി നമുക്ക് എഞ്ചിനെ പറ്റി കൂടുതൽ പറയാം. അപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഫോർഡ് മസ്താങ് വരുന്നു എന്ന് കേട്ടപ്പോൾ പലരും പ്രതീക്ഷിച്ചത് ഒരു 2 ലിറ്റർ 4 സിലിണ്ടർ ഇക്കോ ബൂസ്റ്റ് എഞ്ചിനുമായിട്ടായിരിക്കുമെന്നാണ്. കാരണം ഒരല്പം വില കുറയ്ക്കാൻ വേണ്ടി. പക്ഷേ ഇന്ത്യയിൽ വന്നപ്പോൾ ഒട്ടും മോശമാക്കിയില്ല. V8 എഞ്ചിനുമായിട്ടാണ് വന്നത്. ഈ V8 എഞ്ചിൻ 5 ലിറ്ററാണ്. 401 bhp ആണ് മാക്സിമം പവർ. 6500 RPM മാക്സിമം പവർ ലഭിക്കുന്നത്. 515 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. 6500 RPM വരെ തകർപ്പൻ പെർഫോമൻസ് തരുന്ന എഞ്ചിനാണിത്. മറ്റൊരു കാര്യം, ഇത് കുറച്ചൊന്ന് കൺട്രോൾഡായിട്ടാണ് സ്പീഡ് എടുക്കുന്നുള്ളതാണ്. അതായത് ഒരു ലീനിയർ മാനറിലാണ് എടുക്കുന്നതെന്ന് പറയാം. അല്ലാതെ ചവിട്ടി പൊളിച്ചങ്ങ് പോവുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓടിക്കാൻ രസമാണ്.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നല്ല വീൽ ബേസ് ഉണ്ട്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, എന്നാൽ നല്ല റോഡ് ഗ്രിപ്പും ഉണ്ട്, നല്ല വെയ്റ്റഡ് സ്റ്റിയറിംഗ് വീലാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ വളരെ ആത്മവിശ്വാസത്തോടുകൂടി ഓടിച്ചു പോകാൻ സാധിക്കും. 1.7 ടണ്ണാണ് ഈ വാഹനത്തിൻ്റെ ഭാരം. ആ ഭാരം നമുക്ക് ഫീൽ ചെയ്യും റോഡിലൂടെ ഓടിച്ചു പോകുമ്പോൾ. അതായത് ഒട്ടും തന്നെ ഒരു കാറ്റ് പോലെ പറന്നു പോകുന്ന അനുഭവം തരുന്നില്ല. ഇത്രയും എൻജിൻ പവറുള്ള വാഹനമാകുമ്പോൾ ആ ഒരു അനുഭവം ഉണ്ടാകാനും പാടില്ല. അത് വളരെ കൃത്യമായിട്ട് ഫോർഡ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം സസ്പെൻഷനാണ്. ഒട്ടും തന്നെ അടിതട്ടുന്നില്ല എന്നുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് മോശമല്ലാത്ത കാര്യമാണ്. അതിൻ്റെ കൂടെ തകർപ്പൻ സസ്പെൻഷനാണ്. പക്ഷേ സസ്പെൻഷൻ സെറ്റിങ്സ് ഒന്നും തന്നെ മാറുന്നില്ല നമ്മൾ ഡ്രൈവ് മോഡുകൾ മാറ്റുമ്പോൾ എന്നുള്ളത് മറ്റൊരു കാര്യം. പല വാഹനങ്ങൾക്കും അങ്ങനെ ഉണ്ടെങ്കിലും ഇതിൻ്റെ കാര്യത്തിൽ കുറച്ച് സ്റ്റിഫായിട്ടുള്ള സസ്പെൻഷൻ അതേപടി നിലനിർത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ 19 ഇഞ്ച് വീലാണ് കൊടുത്തിരിക്കുന്നത്. മുന്നിലും പിന്നിലും 19 ഇഞ്ച് ആണെങ്കിലും പ്രൊഫൈൽ തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. മുൻഭാഗത്ത് 255/40 ആണെങ്കിൽ പിൻഭാഗത്ത് 270/40 ആണ്. അത് വാഹനത്തിൻ്റെ ഒരു ഡൈനാമിക്സിന് ചേരുന്ന രീതിയിലാണ് ടയർ പ്രൊഫൈൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയിൽ വന്നപ്പോഴേക്കും മൈലേജിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും 10 bhp കുറച്ചാണ് വന്നത്. അതായത് പുറത്തുള്ള ഈ ഒരു V8 510 bhp ആണെങ്കിൽ ഇത് 500 ആക്കി. എന്നിട്ട് പോലും 3.5 കിലോമീറ്ററൊക്കെയാണ് ഇതിന് മൈലേജ് കിട്ടുന്നതെന്നാണ് സുരേഷ് പറയുന്നത്. കൂടാതെ ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്ന എൻ്റെ മറ്റൊരു ഫ്രണ്ടുണ്ട് റഫീഖും പറയുന്നത് മൈലേജിൻ്റെ കാര്യത്തിൽ ഇദ്ദേഹം വളരെ വളരെ മോശമാണെന്നുള്ള കാര്യമാണ്. റഫീഖിനും 3.5-4 കിലോമീറ്ററാണ് മാക്സിമം മൈലേജ് കിട്ടുന്നത്. എന്തായാലും മൈലേജ് കുറവാണെങ്കിൽ 60.9 ലിറ്ററിൻ്റെ ഫ്യൂവൽ ടാങ്കാണ്. അതുകൊണ്ട് തന്നെ കുറേ ദൂരമൊക്കെ ഒന്ന് ഓടിക്കിട്ടും. പിന്നെ ആദ്യമായൊരു മസ്താങ്ങിൽ പിൻഭാഗത്ത് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ വരുന്നത് ഈ ഒരു മോഡലിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓൺ റോഡ് ബിഹേവിയർ എന്ന് പറയുന്നത് വളരെ നന്നായിട്ടുണ്ട്. വളവുകളൊന്നും വീശുമ്പോൾ എടുത്ത് വെച്ചതുപോലെ മാറിപ്പോവുകയില്ല. നല്ല ഗ്രിപ്പാണ് പിൻഭാഗത്തൊക്കെ എപ്പോഴും കിട്ടുന്നത്. പിന്നെ ഗിയർ ബോക്സിലേക്ക് വരികയാണെങ്കിൽ 6 സ്പീഡ് ഓട്ടോമാറ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സേഫ്റ്റി നോക്കുകയാണെങ്കിൽ 8 എയർ ബാഗുകൾ, ABS, EBD, ESC തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലിമിറ്റഡ് സ്ലിപ്പ് ഡിഫറൻഷ്യൽ കൊടുത്തിട്ടുണ്ട് പിൻഭാഗത്ത്. അതായത് പിൻഭാഗത്തെ വീല് അത് നമ്മൾ വളവുകളൊന്നും വീശുമ്പോൾ പിൻഭാഗത്തെ വീല് സ്കിഡ് ചെയ്തിരിക്കാൻ വേണ്ടി വളരെ സഹായിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫോർഡ് മസ്താങ്ങിൻ്റെ ഒരു ഡ്രൈവിംഗ് ഇംപ്രഷൻസ് എന്ന് പറയാവുന്നത്. ഇത് എല്ലാവരും തിരിഞ്ഞു നോക്കുന്നൊരു വാഹനമാണ്. അതായത് ഇതിൻ്റെ ഒരു രൂപവും ഇതിൻ്റെ ഒരു ഭാവവും ഇതിൻ്റെ ഒരു ശബ്ദവും ഒക്കെ എല്ലാവരും ആകർഷിക്കുന്ന സാധനമാണ്. പ്രത്യേകിച്ച് ഈ വാഹനത്തിൻ്റെ മഞ്ഞ നിറവും ഗംഭീരമായിട്ടുണ്ട്. ഈ ഒരു റേസിംഗ് യെല്ലോ എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന യെല്ലോയാണ്. അതിൻ്റെ അകത്ത് മഴവിൽ കളറുള്ള ഷർട്ട് ഇട്ടിരിക്കുന്ന എന്നെ കണ്ട് എല്ലാവരും ഇങ്ങനെ സാകൂതം നോക്കുന്നുണ്ട്. അപ്പോൾ എവിടെയും ശ്രദ്ധാകേന്ദ്രമാകാൻ സാധിക്കുന്നൊരു വാഹനമാണിത്. പിന്നെ വാഹനപ്രേമികളെ സംബന്ധിച്ച് ഫോർഡ് മസ്താങ് എന്ന് പറയുന്ന ഒരു ആവേശം തന്നെയാണ്, ഒരു ഐക്കോണിക് വാഹനം തന്നെയാണിത്. മസിൽ കാർ ഒരു ആഗ്രഹമായിട്ട് കൊണ്ടു നടക്കുന്ന, മസിൽ പവർ ഉള്ളവർക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ വാഹനമാണിത്. ഇതിൻ്റെ ഓണർ സുരേഷ് അങ്ങനെ നല്ല മസിൽ പവർ എന്നുള്ളൊരു മനുഷ്യനാണ്. രാവിലെ ജിമ്മിൽ പോകുന്ന ആളാണ്, നല്ല കട്ടയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും പറ്റുന്നൊരു വാഹനമാണ്. പിന്നെ കയ്യിൽ കാശ് വേണമെന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. കാരണം പെട്രോൾ പമ്പ് സ്വന്തമായിട്ട് ഉണ്ടായിരിക്കണമെന്നുള്ളത് ആണ് ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. മൈലേജ് അത്ര കുറവാണ്. കാര്യം നമ്മൾ അമേരിക്ക സാമ്രാജ്യത്വ ശക്തിയെന്നും മറ്റേ ലോക പോലീസുകാരനെന്നൊക്കെ വിളിച്ചാൽ പോലും ഒരു അസുഖം വന്നാൽ ചികിത്സിക്കാൻ ഇപ്പോഴും മുഖ്യമന്ത്രി അടക്കം പോകുന്നത് അമേരിക്കയിലേക്കാണ്. ആ സമയത്ത് ബൂർഷകളൊന്നുമില്ല. കാരണം അസുഖം എങ്ങനെയെങ്കിലും ഭേദപ്പെടുക എന്ന് മാത്രമേ നമ്മൾ വിചാരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിലും മസിൽ പവറുകളുടെ കാര്യത്തിലുള്ള അമേരിക്കയുടെ അതീശത്വം നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ മതിയാവുകയുള്ളൂ. കാരണം ഇവൻ അമ്മാതിരി ഒരു ഐക്കോണിക് വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, റിഫൈൻമെൻറ്റ് ലെവലൊന്നുമല്ല. റിഫൈൻമെൻറ്റ് ലെവലൊക്കെ നോക്കുകയാണെങ്കിൽ ജർമ്മൻ സ്പോർട്സ് കാറുകളുടെ അടുത്തൊന്നും ഈ വാഹനം വരികയില്ല. പക്ഷേ ഈ വാഹനം ഓടിക്കുക ഒരു അനുഭവം തന്നെയാണ്. ഇതിൻ്റെ റിഫൈൻമെൻറ്റ് കുറഞ്ഞിരിക്കുന്നത് പോലും ഇതിൻ്റെ ഒരു രസകരമായ ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ സ്പോർട്സ് കാറുകൾക്ക് സമാനം നല്ലല്ലോ, അതാണല്ലോ. അപ്പോൾ സമാനമായ സൗണ്ട്, അതുപോലെ തന്നെ സീറ്റിംഗ് പൊസിഷൻ എല്ലാം തന്നെ ഈ വാഹനത്തിനുണ്ട്. പിന്നെ മസിൽ കാറുകളുടെ അല്ലെങ്കിൽ റെട്രോ കാറുകളുടെ അല്ലെങ്കിൽ ക്ലാസിക് കാറുകളുടെയൊക്കെ രൂപഭംഗി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണണമെങ്കിലും ഫോർഡ് മസ്താങ്ങിലേക്ക് തന്നെ പോയേ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇന്ത്യയിൽ നിന്ന് ഫോർഡ് പോയെങ്കിലും ഫോർഡ് മസ്താങ് ഇനി ഇവിടെ വിൽക്കും എന്ന് കേട്ടത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് തീർച്ചയായിട്ടും വാഹനപ്രേമികളെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. പക്ഷേ എത്രത്തോളം ഡീലർഷിപ്പുകൾ നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. എന്തായാലും നിലനിൽക്കുന്ന കാലത്തോളം നമുക്ക് ഈ വാഹനങ്ങൾ കണ്ടുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ നിലവിലുള്ള വാഹനങ്ങൾ കണ്ടുകൊണ്ടിരിക്കാം. എന്തായാലും വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കുന്ന ധാരാളം ഫോർഡ് മസ്താങ്ങുകൾ ഇപ്പോഴും ഇന്ത്യയിലുണ്ട്, കേരളത്തിലുമുണ്ട്. അതിലൊന്നാണ് നമ്മൾ ഇന്നിപ്പോൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും റിവ്യൂ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.